Çakırmani classes 2.0 ileki ningalku swagatham. İnnu biology il ningala syllabus anusarichu jeevigalum visarjana avayavangalum enna oru bhagam edukkukayanu. Jeevigalum visarjana avayavangalum. Sadhiyam. Manushya shareerathile ettavum pradhanapetta visarjana avayavam edanu. Adu vrikkakalanu. Sadıcılar, manushya şeridatın ettiğim pradana pıta visarjana avayavam, daşam, utaram, vrikkagal, English vakı kidney. Yavrda yani kidney sıdıyın o. Udaraşeyetin de pinfagatı, udaraşeyetin ullil pinfagatı, nattalin de irivasengalil, payırvitin de agridil kanma, bir avayavam anı. Kidney. Namıza şeridatıyla ettiğim pradana pıta visarjana avayavam ennu parayınnadu kidney yağın. Manushyanda kidney uda pharam etra yağın. 150 gram yağın. 150 gram. Adı neelam etra yağın. 10 cm neelam, 5 cm veedi, 4 cm kanam. İdhanu brikka uda pharavum, neelavum, veediyum, kanavum. Appo noikkonna. 10 cm neelam. 5 cm veedi, 4 cm kanam. Adanu vrikka. Ee vrikkagalude adisthana ghadakathe dash ennu vilikkunnu. Vrikkagalude adisthana ghadakathe vilikkunna peraanu nephronukal. Nephronukal. Adu marannu poyathu. Nephronukal. Vrikkagalude adisthana ghadakamaanu dash. Uttaram nephronukal. İpam rektatil ninnum malina vastukale arichu maattuna joliyanu vrikka nammude shareerathil cheyyunnathu. Aa vrikkayile ethu bhagamanu adu cheyyunnathu choichal nephronukalanu. Nephronukal vrikkayude adisthana ghadakam. Nephronukal. Nephronukal ennu paranjal vrikkaykku ullil churundu churundu kidakkunna kudalanu nephron. Nammal valichondu povanengil 18 km dooram vare idu valichondu povam ennanu. Atrak için çürüldü çürüldü kırakınna, öyle kurele an nefron, adam marandı öyle nefron. Nefron de öyle attım, nefron de öyle attım, öyle kapı boğulur kırak. İdini bulikinna perenda, aynı bulikinna peri Bowman's capsule enan, Bowman's capsule. Apa nefronin de kapı olur ikinna faygete dash enu varayinu, utarım Bowman's capsule. İ Bowman's capsule nagat. ധാരാളം രക്തലോമികളുണ്ട് രക്തക്കുഴലുകൾ ആ രക്തക്കുഴലുകളെ വിളിക്കുന്ന പേര് ഗ്ലോമറുലസ് എന്നാണ് ഗ്ലോമറുലസ് എന്ന് പറയും ഇത് മറന്നു വരും ഒരു വൃക്കയിൽ എത്ര നെഫ്രോൺ കാണും എന്ന് ചോദിച്ചാൽ 10 ലാക്സ് ആണ് 10 ലാക്സ് ഈ രക്തത്തിൽ നിന്ന് മലിനവസ്തുക്കളെ മാറ്റുന്ന പ്രക്രിയയാണ് ആ ചികിത്സാ രീതിക്ക് ഒരു പേര് പറയും രക്തത്തിൽ നിന്ന് മലിനവസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ആ ചികിത്സാ രീതി ഡയാലിസിസ് എന്നാണ് വിളിക്കുന്നത് ഡയാലിസിസ് എന്ന് പറയുന്നത് വൃക്കയ്ക്ക് തകരാറ് വരുമ്പോൾ ആ രോഗിയെ രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗ്ഗമാണ് ഡയാലിസിസ് അതൊരു ചികിത്സാ രീതിയാണ് വൃക്കകൾക്ക് രണ്ടും തകരാറ് വന്നാൽ ആ അസുഖത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് യുറീമിയ ശ്രദ്ധിച്ചോണം യുറീമിയ വൃക്കകൾക്കുണ്ടാകുന്ന തകരാറ് അതാണ് യുറീമിയ വൃക്ക രണ്ടും തെറ്റിയാൽ ആ അസുഖത്തിനെയാണ് യുറീമിയ യുറീമിയ ബാധിച്ച ഒരാളെ രക്ഷപ്പെടുത്താനുള്ള മാർഗ്ഗമാണ് ഡയാലിസിസ് എന്ന് പറയുന്നത് ഡയാലിസിസ് നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട വിസർജ്യ വസ്തു എന്ന് പറയുന്നത് യൂറിയയാണ് നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട വിസർജ്യ വസ്തുവാണ് ഡാഷ് ഉത്തരം യൂറിയയാണ് യൂറിയ അത് മറക്കരുത് മൂത്രാശയ രോഗ വിദഗ്ധരെ ഡാഷ് എന്ന് വിളിക്കുന്നു മൂത്രാശയ രോഗ വിദഗ്ധനെ വിളിക്കുന്ന പേര് യൂറോളജിസ്റ്റ് എന്നാണ് യൂറോളജിസ്റ്റ് എന്ന് വിളിക്കും അതും മറന്നു പോകരുത് യൂറോളജിസ്റ്റ് കെട്ടിക്കിടക്കുന്ന മൂത്രത്തിൽ നിന്ന് ഒരു രൂക്ഷ ഗന്ധം ഉണ്ടാവും അത് ഏതിൻ്റെതാണ് എന്ന് ചോദിച്ചാൽ അത് അമോണിയയാണ് കെട്ടിക്കിടക്കുന്ന മൂത്രത്തിൽ നിന്നും ഒരു രൂക്ഷ ഗന്ധം വരും അത് അമോണിയയാണ് ഈ മൂത്രത്തിൻ്റെ മഞ്ഞ നിറത്തിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ അത് യൂറോക്രോമാണ് മൂത്രത്തിൻ്റെ മഞ്ഞ നിറത്തിന് കാരണം അത് മറക്കരുത് യൂറോക്രോം
ഒരു സാധാരണ മനുഷ്യൻ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന യൂറിൻ്റെ അളവെന്ന് പറയുന്നത് 1.8 ലിറ്റർ ആണ്. 1.8 ലിറ്റർ എന്ന് പറഞ്ഞാൽ 1.75-ന് 2-നും ഇടയ്ക്ക് വരും. വൃക്കകളെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. അത് മറന്നു വരുന്നത്, വൃക്കകളെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. നമ്മുടെ ശരീരത്തിൽ മെയിൻ എക്സ്ക്രീറ്ററി ഓർഗൻ അല്ലെങ്കിൽ വിസർജന അവയവം എന്ന് പറയുന്നത് വൃക്കകളാണ്. ഇനി ചില ജീവികളുടെ വിസർജന അവയവങ്ങളുടെ പേരുകൾ നിങ്ങൾ പഠിച്ചിരിക്കണം. അത് ഡിഗ്രി ലെവലുകാരും LDCയും LGSും ഒക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ചില ജീവികളുടെ വിസർജന അവയവങ്ങൾ ഏതൊക്കെയാണ്? ശരി, ഇപ്പം ഉദാഹരണം അമീബ. അമീബ അമീബ അതുപോലെ പാരമീസിയം. പാരമീസിയം ഇതിൻ്റെ വിസർജന അവയവം ഏതെന്ന് ചോദിച്ചാൽ അത് സങ്കോചഫേനമാണ്. എഴുതിയെടുത്തോ, അതിനാണ് ഞാൻ എഴുതുന്നത്. സങ്കോചഫേനം, സങ്കോചഫേനം. ഇംഗ്ലീഷ് വാക്ക് കോൺട്രാക്റ്റൈൽ വാക്യൂൾ എന്നാണ്. കോൺട്രാക്റ്റൈൽ വാക്യൂൾസ് എന്നാണ്. കോൺട്രാക്റ്റൈൽ വാക്യൂൾസ്. ഈ അമീബയും പാരമീസിയവും ഏത് ഫൈലത്തിൽ വരുന്നതാണ്? ഫൈലം പ്രോട്ടോസോവയിൽ വരുന്നതാണ്. ഫൈലം പ്രോട്ടോസോവ, പ്രോട്ടോസോവ അതിൽ വരുന്നതാണ്. ഫൈലം പ്രോട്ടോസോവ. അപ്പോൾ ഫൈലം പ്രോട്ടോസോവ, ഉദാഹരണം അമീബ പാരമീസിയം, ഇതിൻ്റെ വിസർജന അവയവം സങ്കോചഫേനമാണ്, കോൺട്രാക്റ്റൈൽ വാക്യൂളാണ്. ഈ ക്വസ്റ്റ്യൻ PSC ചോദിച്ച ക്വസ്റ്റ്യനാണ് ഈ ക്വസ്റ്റ്യൻ. ദെൻ അടുത്ത ഫൈലം പോറിഫറ എന്ന് പറയും. പോറിഫറ കേട്ടിട്ടുണ്ടോ? പോറിഫറ. ഈ പോറിഫറ എന്ന് പറയുന്ന ജീവി ഒരു മറൈൻ അനിമലാണ്, ഒരു സമുദ്രജീവിയാണ്. ഈ പോറിഫറയുടെ എക്സ്ക്രീറ്ററി സിസ്റ്റം എന്ന് പറയുന്നത് കനാൽ സിസ്റ്റമാണ്. കനാൽ സിസ്റ്റം, കനാൽ സിസ്റ്റം. ഈ പോറിഫറ വിഭാഗത്തിൽപ്പെടുന്ന ജീവിയാണ് സ്പോഞ്ച്. സ്പോഞ്ച്, സ്പോഞ്ച്. അപ്പോൾ സ്പോഞ്ചിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻ ഏതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എക്സ്ക്രീറ്ററി സിസ്റ്റം ഏതെന്ന് ചോദിച്ചാൽ കനാൽ സിസ്റ്റമാണ്. കനാൽ സിസ്റ്റം. അടുത്തത് ഫൈലം സിലൻഡ്രേറ്റ എന്ന് പറയും. ഫൈലം സിലൻഡ്രേറ്റ, എക്സാമ്പിൾ ഹൈഡ്ര. എക്സാമ്പിൾ ഹൈഡ്ര. ഹൈഡ്രയുടെ വിസർജന അവയവം ഏതെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഹൈഡ്രയ്ക്ക് വിസർജന അവയവം ഇല്ല. എക്സ്ക്രീറ്ററി ഓർഗൻ ആബ്സെൻ്റ് ആണ്, ഇല്ല. എക്സ്ക്രീറ്ററി ഓർഗൻ ഇല്ല. പിന്നെ വേസ്റ്റ് മെറ്റീരിയൽ എങ്ങനെ വെളിയിൽ കളയും? വേസ്റ്റ് മെറ്റീരിയൽസ് എലിമിനേറ്റഡ് ത്രൂ ദി ബോഡി സർഫസ്. അതിൻ്റെ ബോഡി സർഫസ് വഴി അത് വെളിയിൽ കളയും. ഏത് മെത്തേഡ് അനുസരിച്ച്? ബൈ ഡിഫ്യൂഷൻ മെത്തേഡ്. ഡിഫ്യൂഷൻ മെത്തേഡ് അനുസരിച്ച് വേസ്റ്റ് മെറ്റീരിയൽസ് അതിൻ്റെ ശരീര ഉപരിതലം വഴി, ബോഡി സർഫസ് വഴി വെളിയിൽ കളയും. അപ്പോൾ ഹൈഡ്രയ്ക്ക് പ്രത്യേകിച്ച് വിസർജന അവയവം ഇല്ല, അത് മറന്നു വരുത്. അടുത്തത് ഫൈലം പ്ലാറ്റിഹെൽമിന്തസ്. ഫൈലം പ്ലാറ്റിഹെൽമിന്തസ്, അത് ഉദാഹരണം ഫ്ലാറ്റ് വേവ്. ഫ്ലാറ്റ് വേവ് അതിന് എക്സാമ്പിൾ പ്ലനേറിയ. പ്ലനേറിയ, പ്ലനേറിയ. ഈ പ്ലനേറിയയുടെ വിസർജന അവയവം ഏതാണ്? പ്ലനേറിയയുടെ വിസർജന അവയവത്തിൻ്റെ പേര് ഫ്ലൈം സെൽ എന്നാണ്. ഫ്ലൈം സെൽ, ഫ്ലൈം സെൽ, അത് മറക്കരുത്. പ്ലനേറിയ, പ്ലനേറിയ ഫൈലം പ്ലാറ്റിഹെൽമിന്തസിൽ വരുന്നതാണ്. ഫൈലം പ്ലാറ്റിഹെൽമിന്തസ് എക്സാമ്പിൾ ഫ്ലാറ്റ് വേവ്, അതിന് എക്സാമ്പിൾ പ്ലനേറിയ. പ്ലനേറിയയുടെ വിസർജന അവയവം ഫ്ലൈം സെല്ലാണ്, ഫ്ലൈം സെൽ. അടുത്തത് നിമാറ്റോഹെൽമിന്തസ്. നിമാറ്റോഹെൽമിന്തസിൽ വരുന്നത് റൗണ്ട് വേമാണ്. റൗണ്ട് വേം എക്സാമ്പിൾ, റൗണ്ട് വേം എക്സാമ്പിൾ അസ്കാരിസ്. അസ്കാരിസ്, അസ്കാരിസിൻ്റെ അസ്കാരിസ്, അസ്കാരിസ്, അസ്കാരിസിൻ്റെ വിസർജന അവയവം എന്ന് പറയുന്നത് റെന്നറ്റ് സെല്ലാണ്. റെന്നറ്റ് സെൽ, റെന്നറ്റ് സെല്ലാണ്, അത് മറന്നു വരുന്നത്. റെന്നറ്റ് സെൽ, അസ്കാരിസ്, റെന്നറ്റ് സെൽ. അടുത്തത് അനലിഡ. അനലിഡ, അനലിഡയിൽ വരുന്നത് എർത്ത് വേമാണ്. എർത്ത് വേം, എർത്ത് വേമിൻ്റെ
എസ്ക്രിറ്ററി ഓർഗൻ, അത് മറന്നു വരുന്നത് പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. എർത്ത് വേമിൻ്റെ എസ്ക്രിറ്ററി ഓർഗൻ എന്ന് പറയുന്നത് നെഫ്രിഡിയയാണ്. അത് ശ്രദ്ധിച്ചോണം, നെഫ്രിഡിയ, നെഫ്രിഡിയ അത് മറക്കരുത്, നെഫ്രിഡിയ. അടുത്തത് മൊളസ്ക, മൊളസ്ക. ഈ മൊളസ്കയിൽ വരുന്നത് ഈ ഒച്ചക്കയാണ്. ഒച്ച്, ഒച്ചിൻ്റെ സൂളജിക്കൽ നെയിം എന്താണെന്നറിയോ? പൈലാ ഗ്ലോബോസ എന്ന് പറയും. പൈലാ ഗ്ലോബോസ എന്നാണ് ഒച്ച്. ഒച്ചിൻ്റെ എസ്ക്രിറ്ററി ഓർഗൻ, വിസർജന അവയവം എന്ന് പറയുന്നതും നെഫ്രിയയാണ്, നെഫ്രിഡിയ. ഒച്ച്, ഒച്ച്, മൊളസ്ക, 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 അത് അത് നെഫ്രിഡിയയാണ്, നെഫ്രിഡിയ. ദെൻ അടുത്തത് ആർത്രോപോഡ, ആർത്രോപോഡ. ആർത്രോപോഡ വിഭാഗത്തിൽ വരുന്നതാണ് പ്രാൺ, പ്രാൺ, പ്രാൺ. അതുപോലെ ക്രാബ്, കൊഞ്ചും ഞണ്ടും, ക്രാബ് എഴുതിക്കോണം. പ്രാൺ, ക്രാബ്, പ്രാണും ക്രാബും. ഇതിൻ്റെ എക്സ്ക്രിറ്ററി ഓർഗൻ എന്ന് പറയുന്നത് ഗ്രീൻ ഗ്ലാൻഡാണ്, ഗ്രീൻ ഗ്ലാൻഡ്. ആർത്രോപോഡ വിഭാഗത്തിൽപ്പെട്ട ജീവജാലങ്ങളുടെ എക്സ്ക്രിറ്ററി ഓർഗൻ എന്ന് പറയുന്നത് ഗ്രീൻ ഗ്ലാൻഡാണ്, അത് മറക്കരുത്, ഗ്രീൻ ഗ്ലാൻഡ്. അടുത്തത് എക്കിനോഡെർമേറ്റ, അത് വരുന്നത് സ്റ്റാർഫിഷ്, നക്ഷത്ര മത്സ്യം, സ്റ്റാർഫിഷ്. സ്റ്റാർഫിഷിൻ്റെ എക്സ്ക്രിറ്ററി ഓർഗൻ എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ എക്സ്ക്രിറ്ററി ഓർഗൻ ഇല്ല, എക്സ്ക്രിറ്ററി ഓർഗൻ ആബ്സെൻറ്റ്. വേസ്റ്റ് മെറ്റീരിയൽ എലിമിനേറ്റഡ് ത്രൂ ദി ബോഡി സർഫസ്, ദാറ്റ് ഈസ് സ്റ്റാർഫിഷ് ആബ്സെൻറ്റ്, എക്സ്ക്രിറ്ററി ഓർഗൻ ആബ്സെൻറ്റ്. ദെൻ കോക്രോച്ച്, പാറ്റ, പാറ്റ, പാറ്റ. പാറ്റയുടെ വിസർജന അവയവം മാൾപീജിയൻ ടിബ്യൂൾസ്, മാൾപീജിയൻ, അത് പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. മാൾപീജിയൻ, മാൾപീജിയൻ ടിബ്യൂൾസ്, ടിബ്യൂൾസ്, മാൾപീജിയൻ ടിബ്യൂൾസ്. ഇത്രയും പ്രധാനപ്പെട്ട ജീവജാലങ്ങളുടെ എക്സ്ക്രിറ്ററി ഓർഗൻസിൻ്റെ പേര് പഠിച്ചു വെച്ചോളണം, മറക്കരുത്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം പി എസ് സിക്ക് ചോദിക്കാം. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കോളൂ, ഏതൊക്കെയാണെന്ന്. ഫൈലം പ്രോട്ടോസോവ, അതിൻ്റെ എക്സാമ്പിൾ അമീബ പാരമീസിയം. എക്സ്ക്രിറ്ററി ഓർഗൻ സങ്കോച ഫേനം അഥവാ കോൺട്രാക്റ്റൈൽ വാക്യൂം. ദെൻ സ്പോഞ്ച്, പോറിഫറ, ഫൈലം പോറിഫറ, കനാൾ സിസ്റ്റം. ദെൻ സിലിണ്ടറേറ്റ്, എക്സാമ്പിൾ ഹൈഡ്ര, എക്സ്ക്രിറ്ററി ഓർഗൻ ഇല്ല. ദെൻ പ്ലാറ്റി ഹെൽമിന്തസ്, പ്ലനേറിയ, എക്സ്ക്രിറ്ററി ഓർഗൻ ഫ്ലൈം സെൽ. എഴുതിയെടുക്കണോ ഇത്? അതിനാണ് ബോർഡിൽ ഞാൻ എഴുതിയത്, ഫ്ലൈം സെൽ. ദെൻ അസ്കാരിസ്, നിമാറ്റോ ഹെൽമിന്തസ്, നിമാറ്റോ ഹെൽമിന്തസ്, ദാറ്റ് ഈസ് ആൻഡ് എക്സ്ക്രിറ്ററി ഓർഗൻ റെന്നറ്റ് സെൽ. ആ വാക്ക് ശ്രദ്ധിച്ചോണം, റെന്നറ്റ്, ആർ ഇ ഡബിൾ എൻ ഇ ഡബിൾ ടി ഇ, റെന്നറ്റ് സെൽ. ദെൻ അനലിട, എർത്തുവേ, മണ്ണിര, മണ്ണിര, പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. മണ്ണിരയുടെ എക്സ്ക്രിറ്ററി ഓർഗൻ നെഫ്രിഡിയയാണ്. മണ്ണിരയുടെ റെസ്പിറേറ്ററി ഓർഗൻ സ്കിന്നും എക്സ്ക്രിറ്ററി ഓർഗൻ നെഫ്രിഡിയയുമാണ്. ദെൻ ഫൈലം മൊളസ്ക, ഒച്ച്, ഒച്ചിൻ്റെ എക്സ്ക്രിറ്ററി ഓർഗൻ നെഫ്രിഡിയയാണ്. ദെൻ കൊഞ്ച്, ഞണ്ട്, പ്രാൺ ആൻഡ് ക്രാബ് ആർത്രോപോഡ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഫൈലം ആർത്രോപോഡ, പ്രാൺ ആൻഡ് ക്രാബ്, അതിൻ്റെത് ഗ്രീൻ ഗ്ലാൻഡാണ്, ഗ്രീൻ ഗ്ലാൻഡ്. ദെൻ ഫൈലം എക്കിനോഡെർമേറ്റ, ഫൈലം എക്കിനോഡെർമേറ്റ, എക്സാമ്പിൾ സ്റ്റാർഫിഷ്. സ്റ്റാർഫിഷിന് എക്സ്ക്രിറ്ററി ഓർഗൻ ആബ്സെൻ്റാണ്. ഇതിൻ്റെ വേസ്റ്റ് മെറ്റീരിയൽ എലിമിനേറ്റഡ് ത്രൂ ദി ബോഡി സർഫസ്, ബോഡി സർഫസ് വഴിയാണ് അതിൻ്റെ വേസ്റ്റ് മെറ്റീരിയൽ വെളിയിൽ കളയുന്നത്. അപ്പോൾ സ്റ്റാർഫിഷിന് എക്സ്ക്രിറ്ററി ഓർഗൻ ഇല്ല. ദെൻ പാറ്റ, പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. കോക്രോച്ച്, കോക്രോച്ച്. പാറ്റയുടെ എക്സ്ക്രിറ്ററി ഓർഗൻ മാൾപീജിയൻ നൽകുകയാണ് പാറ്റയുടെ. അതിൻ്റെ റെസ്പിറേറ്ററി ഓർഗൻ ട്രക്കിയാണ്, ട്രക്കിയ. പാറ്റയുടെ റെസ്പിറേറ്ററി ഓർഗൻ ട്രക്കിയയും പാറ്റയുടെ എക്സ്ക്രിറ്ററി ഓർഗൻ മാൾപീജിയൻ ടിബ്യൂൾസുമാണ്. ഇത്രയും കാര്യങ്ങൾ മറന്നുപോരുത്. ഈ ഇത്രയും, അതായത് ഈ ജീവജാലം, ഈ ഫൈലത്തിൻ്റെ എക്സ്ക്രിറ്ററി ഓർഗൻസ് ഒന്നും മറക്കരുത്. കാരണം അത് പി എസ് സി പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, വീണ്ടും ആവർത്തിക്കാവുന്നതാണ്. ശരി.